ഭൂകമ്പങ്ങളും ഉരുൾപൊട്ടലുകളും വെള്ളപ്പൊക്കങ്ങളും ഇന്ത്യയിൽ തുടർക്കഥകളാവുകയാണ്. ഓരോ പ്രകൃതിക്ഷോഭങ്ങൾ കഴിയുമ്പോഴും ഇതിനോരോന്നിനും ഓരോ കാരണങ്ങളും നമ്മൾ പറയാറുണ്ട്. കഴിഞ്ഞ ദിവസം വടക്കൻ സിക്കിമിലെ ലൊനാക്ക് തടാകത്തിനടുത്തുണ്ടായ വെള്ളപ്പൊക്കത്തിൽ കനത്ത നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇതിനും നമ്മൾ പ്രധാനമായി രണ്ട് കാരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് മേഘവിസ്ഫോടനവും രണ്ടാമത്തേത് മിന്നൽ പ്രളയം. നമുക്കറിയണ്ടേ എന്താണ് മേഘവിസ്ഫോടനവും മിന്നൽ പ്രളയവും എന്ന്? നമുക്ക് അവയെപ്പറ്റി ഒന്ന് സംസാരിക്കാം. ഇറ്റ്സ് മീ അരുൺ. വെൽക്കം ടു അരുൺ ടോക്സ്. എന്താണ് മേഘവിസ്ഫോടനം അല്ലെങ്കിൽ ക്ലൗഡ് ബേസ്റ്റ്? മറ്റൊരു പേര് കൂടിയുണ്ട്, കെട്ടിപ്പെയ്ത്ത് എന്ന് നമ്മൾ പറയാം. പേരിൽ തന്നെ ഉണ്ട് അതിൻ്റെ കെട്ടിപ്പെയ്ത്ത് എന്ന് പറയുന്നത് നമുക്ക് അറിയാൻ പറ്റും കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്താണ് അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു ഡെഫിനിഷൻ എന്ന് ചോദിച്ചാൽ, നമ്മൾ ഒരു ചെറിയ സമയത്തിനുള്ളിൽ ഒരു ചെറിയ പ്രദേശത്ത് ഉണ്ടാകുന്ന അതിശക്തമായ മഴയാണ് നമ്മൾ മേഘവിസ്ഫോടനം എന്ന് പറയുന്നത്. ഈ ചെറിയ പ്രദേശം ഉണ്ടാകുന്ന ചെറിയ ഒരു സമയത്തുണ്ടാകുന്ന ഈ മഴ വളരെ ശക്തമായിട്ടുള്ള നാശനഷ്ടങ്ങൾ അവിടെ ഉണ്ടാക്കാം. വെള്ളപ്പൊക്കങ്ങൾ ഉണ്ടാക്കാം, ഉരുൾപൊട്ടലുകൾ ഉണ്ടാക്കാം. ഇത്തരത്തിലുള്ള ഈ ഒരു പ്രതിഭാസത്തിനെയാണ് നമ്മൾ മേഘവിസ്ഫോടനം എന്ന് പറയുന്നത്. അതായത് ഒരു മണിക്കൂറിൽ ഏകദേശം 100 മില്ലിമീറ്റർ മഴ വരെ പെയ്തിറങ്ങും ഭൂമിയിലേക്ക് എന്നാണ് പറയുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ അപ്പോൾ നമുക്ക് ചിലപ്പോൾ അതിൻ്റെ ഒരു ഭീകരത മനസ്സിലാവില്ല. എങ്കിലും നമുക്ക് ചിന്തിച്ച് നോക്കാം. ഒരു സാധാരണ മഴ എന്ന് പറയുന്നത്, സാധാരണ നോർമൽ പെയ്യുന്ന മഴ എന്ന് പറയുന്നത് 0.5 മില്ലിമീറ്റർ മുതൽ 4 മില്ലിമീറ്റർ വരെയാണ്. അതൊരു സാധാരണ മഴ. കുറച്ചുകൂടി ശക്തമായ മഴ, ഹെവി റെയിൻ എന്ന് പറയുന്നത് ഏകദേശം 4 മില്ലിമീറ്റർ മുതൽ 8 മില്ലിമീറ്റർ വരെയാണ് മഴ പെയ്യുന്നത്. ഒരു മണിക്കൂറിലെ കേസാണ് നമ്മൾ ഈ പറയുന്നത്. ഒരു മണിക്കൂറിൽ 4 മില്ലിമീറ്റർ മുതൽ 8 മില്ലിമീറ്റർ വരെയാണ്. ഇനി അതിശക്തമായ മഴ, അതായത് ഹെവി റെയിൻ നമുക്ക് ഉണ്ടാകുന്ന സമയത്ത്, അപ്പോൾ ഹൈലി ഹെവി റെയിൻ ഉണ്ടാകുന്ന സമയത്ത് അവിടെ ഉണ്ടാകുന്നത് 8 മില്ലിമീറ്ററിന് മുകളിലായിരിക്കും. അപ്പോൾ അത്രയും അതിശക്തമായ മഴ ഉണ്ടാകുന്ന സമയത്ത് പോലും 8 മില്ലിമീറ്ററിന് മുകളിലും വരുന്ന മഴകളെല്ലാം അതിശക്തമായ മഴയാണ്. പക്ഷെ ഇവിടെ പറഞ്ഞ എന്താണ്, അതായത് എല്ലാം ഒരു മണിക്കൂറിൽ സംഭവിക്കും. ഇവിടെ നമ്മൾ പറഞ്ഞ എന്താണ്, ഒരു മണിക്കൂറിൽ 100 മില്ലിമീറ്റർ മഴയാണ് പെയ്തിറങ്ങുന്നത്. അപ്പോൾ നമുക്കിത് മനസ്സിലാക്കാം. 8 മില്ലിമീറ്റർ വരെയാണ് നമ്മൾ പറഞ്ഞത്. 8 മില്ലിമീറ്റർ മുകളിൽ വരുന്ന എല്ലാ അതിശക്തമായ മഴ, പക്ഷേ അതിന് എത്രയോ മടങ്ങ് മുകളിലാണ് ഈ 100 മില്ലിമീറ്റർ മഴ എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും ശക്തമായ മഴയായിരിക്കും മേഘവിസ്ഫോടനത്തോടനുബന്ധിച്ച് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെയാണ് ഇത് അവിടെ വെള്ളപ്പൊക്കത്തിനും ഉരുൾപൊട്ടലിനും ഒക്കെ കാരണമായിട്ട് മാറുന്നത്. അപ്പോൾ ഈ പറയുന്നത് ഏകദേശം 2-3 മണിക്കൂർ കൊണ്ട് 20 മുതൽ 25 മീറ്റർ വരെ, മില്ലിമീറ്റർ അല്ല, 20 മുതൽ 25 മീറ്റർ വരെ മഴയാണ് 2-3 മണിക്കൂർ കൊണ്ട് ഈ മേഘവിസ്ഫോടനം മൂലം പെയ്തിറങ്ങുന്നത് ഭൂമിയിലേക്ക്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്ന അതിശക്തമായ മഴയിൽ ഉണ്ടാകുന്ന പ്രളയത്തിനെയാണ് നമ്മൾ, അല്ലെങ്കിൽ വെള്ളപ്പൊക്കത്തിനെയാണ് നമ്മൾ മിന്നൽ പ്രളയം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ശക്തമായ മേഘവിസ്ഫോടനം മൂലം ഉണ്ടാകുന്ന അതിശക്തമായ മഴയെ തുടർന്നുണ്ടാകുന്ന വെള്ളപ്പൊക്കത്തിനെയാണ് നമ്മൾ മിന്നൽ പ്രളയം എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് വാക്കുകളെയും കുറിച്ച് നമ്മൾ പഠിച്ചു. ഇനി നമുക്കറിയേണ്ടത് എങ്ങനെയാണ് ഈ ഒരു പ്രതിഭാസങ്ങൾ ഉണ്ടാകുന്നത്, ഈ പ്രതിഭാസം എങ്ങനെയാണ് ഭൂമിയിൽ ഉണ്ടാകുന്നതാണ്. അപ്പോൾ നമുക്ക് ആ പ്രതിഭാസത്തെക്കുറിച്ച് പഠിക്കാം. എങ്ങനെയാണ് സാധാരണഗതിയിൽ ഒരു മഴ ഉണ്ടാകുന്നത് നമുക്കറിയാം. സാധാരണ ഒരു സമുദ്രത്തിൻ്റെ ഉപരിതലത്തിൽ ചൂട് പിടിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ജലം ബാഷ്പമായി മാറി നീരാവിയായിട്ട് മുകളിലേക്ക് പോവുകയും ചെയ്യും. ഈ നീരാവി മുകളിലേക്ക് ഒരു നിശ്ചിത ദൂരം എത്തുമ്പോൾ ധ്രുവങ്ങളിൽ നിന്ന് വരുന്ന കാറ്റിൻ്റെ സാന്നിധ്യം കൊണ്ടോ അല്ലെങ്കിൽ ഉയരത്തിൻ്റെ ആ ഒരു പ്രത്യേകത കൊണ്ടോ അതിന് കുറച്ചുകൂടി തണുക്കാൻ തുടങ്ങും. ഈ നീരാവി തണുത്തിട്ട് ചെറിയ ജലകണങ്ങളായി മാറും. ഇത്തരത്തിലുള്ള ഒരുപാട് ജലകണങ്ങൾ കൂടിച്ചേരുമ്പോൾ അതൊരു മഴമേഘമായി നമ്മൾ കാണും. ഇങ്ങനെയാണ് നമ്മൾ മേഘങ്ങളെ കാണുക. മേഘങ്ങൾ ഘനീഭവിച്ചിട്ട് അല്ലെങ്കിൽ ഈ ജലകണങ്ങൾ അവിടെ ചെല്ലുന്ന നീരാവി തണുക്കുകയും അത് ജലകണങ്ങളായി, ചെറിയ ചെറിയ ജലകണങ്ങളായി മാറുകയും ഈ ജലകണങ്ങളെല്ലാം കൂടിച്ചേരുന്ന സമയത്ത് അത് ഒരു അതാര്യമായ ഒരു വസ്തുവായിട്ട് രൂപപ്പെടും. അതായത് നമുക്ക് മറുവശം കാണാൻ പറ്റാത്ത അതാര്യമായിട്ടുള്ള ഒരു വസ്തുവായിട്ട് മാറും. ഈ അതാര്യമായിട്ടുള്ള വസ്തുവിനെയാണ് നമ്മൾ മേഘങ്ങൾ എന്ന് പറയുക, മഴമേഘങ്ങൾ എന്ന് പറയുക. അപ്പോൾ ഈ മഴമേഘങ്ങളിൽ ഈ ജലകണങ്ങൾ ഇങ്ങനെ ചെറിയ ചെറിയ ജലകണങ്ങൾ ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഈ സമയത്ത് ഈ ജലകണങ്ങൾക്ക് ഭാരം തീരെ കുറവായിരിക്കും, ചെറിയ ചെറിയ കണങ്ങളായിരിക്കും. പിന്നീട് ഈ ജലകണങ്ങളെല്ലാം കൂടി ഒരുമിച്ച് ചേരുന്നതിൻ്റെ ഭാഗമായിട്ട് ജലകണങ്ങളുടെ ഭാരം കൂടുകയും അത് മേഘത്തിൽ നിൽക്കാതെ താഴേക്ക് പെയ്തിറങ്ങുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഭാരം കൂടി ജലത്തുള്ളികൾ താഴേക്ക് വരുന്നത്. അതിനെയാണ് നമ്മൾ മഴയായിട്ട് കൺസിഡർ ചെയ്യുന്നത്. അതാണ് നമുക്ക് മഴയായി ലഭിക്കുന്നത്. അപ്പോൾ ഇതാണ് സാധാരണഗതിയിൽ നമ്മളൊരു മഴ എന്ന് പറയുന്ന പ്രതിഭാസം ഉണ്ടാകുന്നത്. അപ്പോൾ മേഘങ്ങൾ തണുക്കുകയും മേഘങ്ങളിൽ നിന്നും മഴയായി താഴേക്ക് പെയ്യുകയും ചെയ്യും. അപ്പോൾ ഇത് നമ്മൾ പല കഥകളായി നമ്മൾ ചെറിയ ചെറിയ കുട്ടി ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുള്ള കാര്യമാണ്. മേഘങ്ങളെ അതിൻ്റെ രൂപത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പ്രധാനമായിട്ടും 3ആയിട്ട് തിരിച്ചിരിക്കുന്നത്. ഒന്ന് സ്ട്രാറ്റസ് എന്നാണ് പേര്, രണ്ടാമത്തേത് ക്യുമുലസ് എന്നാണ് പേര്, മൂന്നാമത്തേത് സിറസ് എന്നാണ് പേര്.
അപ്പോൾ സ്ട്രാറ്റസ് എന്താണെന്ന് ചോദിച്ചാൽ ഒരു പാട പോലെ കാണപ്പെടുന്ന അരികുകളൊന്നും ഇല്ലാത്ത മേഘങ്ങൾ നമ്മൾ വിളിക്കുന്ന പേരാണ് സ്ട്രാറ്റസ് എന്ന് പറയുന്നത്. ഇനി ക്യുമുലസ് എന്ന് പറയുന്നത് ഒരു കൂന പോലെ, കൂമ്പാരം പോലെയുള്ള വ്യക്തമായിട്ടുള്ള അരികുകളൊക്കെ ഉള്ള മേഘങ്ങളെയാണ് നമ്മൾ ക്യുമുലസ് എന്ന് പറയുക. ഇനി സിറസ് എന്ന് പറയുന്നത് അതിന് മൃദുവായിട്ടുള്ള അരികളായിരിക്കും ഉണ്ടായിരിക്കുക. അതിനൊരു തൂവലിൻ്റെയോ നാടയുടെയൊക്കെയോ ഒരു ഷേപ്പായിരിക്കും അതിനുണ്ടായിരിക്കുക. അപ്പോൾ ഇതിൽ നമ്മൾ മഴമേഘങ്ങൾ എന്നറിയപ്പെടുന്നത് ക്യുമുലോ നിംബസ് മേഘങ്ങളെയാണ് നമ്മൾ മഴമേഘങ്ങൾ എന്നറിയപ്പെടുന്നത്. ഈ മേഘങ്ങളാണ് നമുക്ക് മഴയ്ക്ക് കാരണമാകുന്നത്. ഇത് തന്നെയാണ് ക്യുമുലോ നിംബസ് മേഘങ്ങൾ. എല്ലാ ക്യുമുലോ നിംബസ് മേഘങ്ങളും നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള മേഘവിസ്ഫോടനത്തിന് കാരണമാകുന്നില്ല എന്ന് കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. മേഘവിസ്ഫോടനത്തിന് കാരണമാകുന്ന നമ്മുടെ മേഘങ്ങൾക്ക് അല്ലെങ്കിൽ ക്യുമുലോ നിംബസ് മേഘങ്ങൾക്ക് ചില പ്രത്യേകതകളുണ്ടാവും. ആ പ്രത്യേകതകളാണ് നമ്മൾ ഇനി പറയുന്നത്. ആ പ്രത്യേകതകളുള്ള മേഘങ്ങൾ മാത്രമായി ക്യുമുലോ നിംബസ് മേഘങ്ങളായിരിക്കും മേഘവിസ്ഫോടനത്തിന് കാരണമായിട്ട് മാറുന്നത്. മേഘങ്ങളിൽ പ്രധാനമായും 2 തരത്തിലുള്ള വായു പ്രവാഹങ്ങൾ ഉണ്ടാകാറുണ്ട്. ഒന്ന്, മേഘത്തിന് മധ്യഭാഗത്തുകൂടെ താഴെ നിന്നും മുകളിലേക്കുള്ള വായു പ്രവാഹം. ഇതിനെ നമ്മൾ അപ്ഡ്രാഫ്റ്റ് എന്നാണ് വിളിക്കുന്നത്. ഇനി മേഘത്തിൻ്റെ അരികുകളിലൂടെ മുകളിൽ നിന്നും താഴേക്കുള്ള വായു പ്രവാഹം, ഇതിനെ നമ്മൾ ഡൗൺ ഡ്രാഫ്റ്റ് എന്നാണ് വിളിക്കുന്നത്. നമുക്കിനി മേഘവിസ്ഫോടനം ഉണ്ടാകുന്ന, മഴ പെയ്യുന്നതിന് കാരണമായിട്ടുള്ള ക്യുമുലോ നിംബസ് മേഘങ്ങളാണ് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ മേഘവിസ്ഫോടനം ഉണ്ടാകുന്നതിനും കാരണമായിട്ടുള്ളത് ഈ ക്യുമുലോ നിംബസ് മേഘങ്ങൾ തന്നെയാണ്. പക്ഷേ സാധാരണ മഴയ്ക്ക് ഉണ്ടാകുന്നതിനേക്കാൾ ചെറിയ പ്രത്യേകതകളുള്ള മേഘങ്ങളാണ് ഈ മേഘവിസ്ഫോടനത്തിന് കാരണമാകുന്ന ക്യുമുലോ നിംബസ് മേഘങ്ങൾ എന്ന് പറയുന്നത്. ഒന്ന്, ഇത് കുറച്ചുകൂടി വലിയ അല്ലെങ്കിൽ കുറച്ചുകൂടി ഭീമാകാരമായ ഒരു മേഘങ്ങളായിരിക്കും ക്യുമുലോ നിംബസ് മേഘങ്ങൾ എന്ന് പറയുക. എന്തിനു വേണ്ടിയുള്ള ഈ മേഘവിസ്ഫോടനത്തിന് കാരണമായിട്ടുള്ള ക്യുമുലോ നിംബസ് മേഘങ്ങൾ കുറച്ചുകൂടി വലിയ മേഘങ്ങളായിരിക്കും. ഇതിനുള്ള കാരണം എന്ന് പറയുന്നത് ഇങ്ങനെ ഉണ്ടാകുന്ന, അതായത് ക്യുമുലോ നിംബസ് മേഘങ്ങളിൽ ഉണ്ടാകുന്ന വായു പ്രവാഹം എന്ന് പറയുന്നത് കുറച്ചുകൂടി അപ്ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത്, അതായത് താഴെ നിന്നും മുകളിലേക്ക് പോകുന്ന വായു പ്രവാഹം കുറച്ചുകൂടി ശക്തിയുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ശക്തിയുള്ള വായു പ്രവാഹമായതുകൊണ്ട് ഇത് കുറച്ച് കൂടുതൽ ജലാംശത്തിനെ ക്യാരി ചെയ്യാനുള്ള അല്ലെങ്കിൽ ജലാംശത്തിനെ മുകളിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ ജലാംശങ്ങൾ, നമ്മൾ പറഞ്ഞു നേരത്തെ മഴയുണ്ടാകുന്ന എങ്ങനെയെന്ന് പറഞ്ഞു, ഈ ജലാംശങ്ങളുടെ അളവ് കൂടുന്തോറും മേഘത്തിൻ്റെ സൈസും വലുതായിക്കൊണ്ടിരിക്കും. അപ്പോൾ വായു പ്രവാഹം എന്ന് പറയുന്നത് കുറച്ചുകൂടി ശക്തിയുള്ള വായു പ്രവാഹമായതുകൊണ്ട് തന്നെ കൂടുതൽ ജലാംശത്തിനെ ഇത് കളക്ട് ചെയ്യുകയും അതുകൊണ്ട് ഇങ്ങനെ കൂടുതൽ ജലാംശം ഇതിലേക്ക് വന്ന് ആകർഷിക്കപ്പെടുന്നത് കൊണ്ട് തന്നെ അല്ലെങ്കിൽ കൊണ്ടുപോകുന്നത് കൊണ്ട് തന്നെ ഈ മേഘത്തിൻ്റെ വലിപ്പവും അസാധാരണമായ വലിപ്പമായിരിക്കും. സാധാരണ ക്യുമുലോ നിംബസ് മേഘങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ ഭീമാകാരമായ ഒരു സൈസ് തന്നെ ആയിരിക്കും ഈ മേഘത്തിന് ഉണ്ടാവുക. അപ്പോൾ ഈ മേഘം വളരെ വേഗത്തിൽ, സാധാരണ മേഘങ്ങൾ മുകളിലേക്ക് സഞ്ചരിക്കുന്നതിനേക്കാൾ കൂടുതൽ വേഗത്തിൽ ഈ വായു പ്രവാഹം കൂടുതലായതുകൊണ്ട് ഇത് അന്തരീക്ഷത്തിൻ്റെ മുകളിലേക്ക് എത്തുന്നു. അപ്പോൾ ഈ ഈർപ്പവും വഹിച്ചുകൊണ്ടുള്ള ഈ വായു പ്രവാഹം മുകളിലേക്ക് എത്തും തോറും ഏകദേശം 10 കിലോമീറ്ററിന് മുകളിലേക്ക് കടക്കുമ്പോൾ ഇതിൻ്റെ അവിടെയുള്ള അന്തരീക്ഷത്തിൻ്റെ താപനില എന്ന് പറയുന്നത് ഏകദേശം -40 മുതൽ -60 ഡിഗ്രി സെൽഷ്യസ് വരെയാകുന്നു. അപ്പോൾ അത്രത്തോളം തണുപ്പിലേക്ക് ഈ പെട്ടെന്ന് വായു പ്രവാഹം മുകളിലേക്ക് എത്തുന്ന സമയത്ത് ഈ വായു പ്രവാഹത്തിലെ ജലകണങ്ങൾ കൂടുതൽ ഐസിൻ്റെ രൂപത്തിലേക്ക് അല്ലെങ്കിൽ അത് മെൽറ്റ് ചെയ്താൽ കുറച്ചുകൂടി ഘനീഭവിച്ച് അല്ലെങ്കിൽ കുറച്ചുകൂടി സാന്ദ്രത കൂടി അതൊരു ഐസ് കട്ടകളായിട്ട് മാറാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ മഞ്ഞു കഷ്ണങ്ങളായിട്ട് തണുപ്പിൻ്റെ സാന്നിധ്യം കൊണ്ട് തന്നെ ഇത് മഞ്ഞ് കട്ടകളായിട്ട് മാറുന്നു. അപ്പോൾ നമുക്ക് ഊഹിക്കാന്നുള്ളേ ഉള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. താഴെ നിന്നും ജലകണങ്ങൾ മുകളിലേക്ക് വരുന്നു. മുകളിലേക്ക് ഒരു 10 കിലോമീറ്റർ കഴിയുമ്പോൾ അവിടെ ഉണ്ടാകുന്ന താപനില എന്ന് പറയുന്നത് -40 മുതൽ -60 ഡിഗ്രി വരെ സെൽഷ്യസ് വരെ ആകുന്നു. അതായത് കൊടും തണുപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ കൊടും തണുപ്പിലേക്ക് നമ്മുടെ വായു പ്രവാഹവും ജലകണങ്ങളും കടക്കുമ്പോൾ അത് മഞ്ഞു കണങ്ങളായിട്ട് മാറാനുള്ള സാധ്യത ഉണ്ടാവും. തണുപ്പ് 0 ഡിഗ്രിയേക്കാളും താഴെ വരുന്നത് കൊണ്ട് തന്നെ അത് മഞ്ഞു കണങ്ങളായിട്ട് മാറും. ഇങ്ങനെ മഞ്ഞു കണങ്ങളായി മാറുമ്പോൾ ഇതിൻ്റെ ഭാരം കൂടുകയും മാത്രവുമല്ല താഴെ നിന്നും നമ്മുടെ ഭൂഗുരുത്വാകർഷണത്തിൻ്റെ ഫലമായിട്ട് ഈ മഞ്ഞു കണങ്ങൾ താഴേക്ക് ഭൂമിയിലേക്ക് പതിക്കാനുള്ള സാധ്യതയുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഭൂമിയിലേക്ക് മഞ്ഞ് കണങ്ങൾ താഴേക്ക് പതിക്കുന്ന അവസരത്തിൽ നമ്മുടെ അന്തരീക്ഷത്തിലേക്ക് വരുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന താപനിലയിൽ നിന്നും വ്യത്യാസമുണ്ടാവും. കാരണം നമുക്കറിയാം മുകളിൽ തണുപ്പായിരുന്നത് അന്തരീക്ഷത്തിലേക്ക് ഭൂമിയിലേക്ക് താഴേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ അന്തരീക്ഷ കാലാവസ്ഥ എന്ന് പറയുന്നത് പതിയെ ചൂട് പിടിച്ചു തുടങ്ങും. അന്തരീക്ഷത്തിനടുത്തേക്ക് വരുന്നു. ചൂട് പിടിക്കുമ്പോൾ ഈ മഞ്ഞ് കണങ്ങൾ ഇത് ഐസിൽ നിന്ന് മാറിയിട്ട് മഞ്ഞ് കണത്തിൽ നിന്ന് മാറി അത് ദ്രാവകമായി വെള്ളമായിട്ട് മാറും. അപ്പോൾ ഇതിനു മുമ്പ് തന്നെ മുകളിൽ നിന്ന് താഴേക്ക് വരുന്ന മഞ്ഞ് കണങ്ങൾ അവിടെയുള്ള ജലാംശങ്ങളുമായി ചേരുകയും അത് അതിൻ്റെ വലിപ്പം കൂടുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ വലിപ്പം കൂടി താഴേക്ക് പതിക്കുന്ന മഞ്ഞ് കണങ്ങളാണ് ഒരു അന്തരീക്ഷ താപനിലയിൽ നേരത്തെ ഉണ്ടായിരുന്ന താപനിലയേക്കാൾ അന്തരീക്ഷ താപനില കൂടുന്ന സമയത്ത് ഇത് ഖര അവസ്ഥയിൽ നിന്നും ദ്രാവക അവസ്ഥയിലേക്ക്, അതായത് നമ്മൾ കാണുന്ന മഴയിലേക്ക് മാറുകയും ചെയ്യും.
ഇങ്ങനെ മഞ്ഞുകണങ്ങൾ താഴേക്ക് വന്ന് മഴയായി പെയ്തിറങ്ങുന്നതാണ് നമ്മുടെ മേഘവിസ്ഫോടനം. അതായത് ഇത്രയും വലിയ കൂറ്റൻ ക്യുമുലോ നിംബസ് മേഘങ്ങളിൽ നിന്നും ഒത്തിരി ഒരു പ്രദേശത്ത് തന്നെ ഒരുപാട് മഞ്ഞുകണങ്ങൾ താഴേക്ക് വീഴുകയും അത് ദ്രാവകമായി മാറി മഴയാവുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് സാധാരണഗതിയിൽ ഒരു മേഘവിസ്ഫോടനം എന്ന് പറയുന്ന പ്രതിഭാസം നമുക്കവിടെ ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്ന കനത്ത മഴ ആണ് നമുക്കത് പിന്നീട് മേഘവിസ്ഫോടനം മൂലമുണ്ടാകുന്ന ഈ കനത്ത മഴ കൊണ്ട് നമുക്ക് പ്രളയം അല്ലെങ്കിൽ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു. ഇതിനെയാണ് നമ്മൾ മിന്നൽ പ്രളയം എന്നും പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ പത്രങ്ങളിലൊക്കെ കണ്ടുവരുന്ന മേഘവിസ്ഫോടനം അല്ലെങ്കിൽ മേഘസ്ഫോടനം അല്ലെങ്കിൽ മിന്നൽ പ്രളയം മൂലം. ഇപ്പോൾ സിക്കിമിലുണ്ടായ അവസ്ഥയും സെയിം ആയിട്ടുള്ള അവസ്ഥ തന്നെയാണ്. ഇതുപോലെ മേഘവിസ്ഫോടനം മൂലം ഉണ്ടായ ശക്തമായ മഴയിലാണ് അവിടെ വെള്ളപ്പൊക്കവും ഇത്രത്തോളം നാശനഷ്ടങ്ങളും ഒക്കെ അവിടെ ഉണ്ടായിട്ടുള്ളത്. ഇതുപോലെ തന്നെ കേരളത്തിലും 2012 ഓഗസ്റ്റ് 7 കോഴിക്കോട് പുല്ലൂരാംപാറയിലുണ്ടായ ഉരുൾപൊട്ടലും ഇതേ കാരണം തന്നെയാണ് എന്നാണ് പറയപ്പെടുന്നത്. അതായത് മേഘവിസ്ഫോടനം മൂലമുണ്ടായ ഉരുൾപൊട്ടലാണ്, വെള്ളപ്പൊക്കമാണ് അന്ന് കോഴിക്കോട് 2012 ഉണ്ടായത് എന്നും പറയുന്നു. അപ്പോൾ കേരളത്തിലും മേഘവിസ്ഫോടനം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വളരെ ലളിതമായിട്ട് മേഘവിസ്ഫോടനത്തെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഇതിലുണ്ടാകുന്ന ചിലപ്പോൾ ചില മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ അത് താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.